Hello friends, we have 11 lessons. Rice. Chemmanam Chacko sir, school, college, university, adhyapakan aayirunnu. Adinte adhyayathinte krithikal valare famous aanu. അദ്ദേഹത്തെ പറ്റി പറയുമ്പോൾ ഏറ്റവും ആദ്യം നമുക്ക് ബാക്കി എല്ലാ പോയിന്റ്സും അമ്മാർ ഇത് വാങ്ങരുത്. എ മാസ്റ്റർ സാറ്റിറിസ്റ്റ്, സറ്റയർ, കുഞ്ചൻ നമ്പ്യാരുടെ കവിത പോലെ സറ്റയർ, പരിഹസിക്കുക നമുക്ക് ഉപദ്രവിക്കാനുള്ള പരിഹാസമല്ല. അതായത് ഒരാളെ അങ്ങോട്ട് കുറ്റപ്പെടുത്തുന്ന ആ ടൈപ്പ് പരിഹാസമല്ല. പക്ഷെ സോഷ്യൽ സമൂഹത്തിൽ കാണുന്ന ദുഷ്പ്രവണതകളെ, അതായത് സമൂഹത്തിൻ്റെ വിവിധ തലത്തിൽ കാണുന്ന ദുഷ്പ്രവണതകളെ എല്ലാം അദ്ദേഹം വളരെ ഒരു പരിഹാസത്തോടെ നോക്കി. അങ്ങനെ പരിഹാസം അല്ലെ കളിയാക്കുക എന്നാണ് പറയുന്നത്. കുറച്ചുകൂടെ മയപ്പെടുത്തി പറയാം, കളിയാക്കുക, കളിയാക്കലാണ് അദ്ദേഹത്തിൻ്റെ പ്രസിദ്ധമായ കവിതകളെല്ലാം നിങ്ങൾ കുറേയൊക്കെ നിങ്ങൾ വായിച്ചു കാണും. ഇങ്ങനെ ഫോർ എക്സാമ്പിൾ, രാജാവിന് വിശ്രമമില്ല അല്ലെ, ഒറ്റയാൾ പട്ടാളം കേട്ടിട്ടുണ്ടോ? ഒറ്റയാൾ പട്ടാളം. അതുപോലെ തന്നെ ആവനാഴി അല്ലേ, ആളില്ല കസരകൾ, ദാഹജലം. ഇതൊക്കെ അദ്ദേഹത്തിൻ്റെ വലിയ ഫേമസ് കൃതികളാണ്, നിങ്ങൾ വായിച്ചു കാണും. അദ്ദേഹത്തിന് ലൈഫ് ടൈം അച്ചീവ്മെൻറ്റ് ഫോർ ഇൻ ലിറ്ററേച്ചർ, ലൈഫ് ടൈം അച്ചീവ്മെൻ്റ് അവാർഡ് അദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ട്. ആ സാഹിത്യ അക്കാദമിയുടെ അവാർഡ് കിട്ടിയിട്ടുണ്ട്. മെയിൻ പോയിന്റ്സ്, എ മാസ്റ്റർ സാറ്റിറിസ്റ്റ്, യൂസ് ദ സാറ്റയർ ആസ് എ ടൂൾ ടു റിയാക്ട് അഗൈൻസ്റ്റ് ദ കണ്ടംപററി സോഷ്യോ പൊളിറ്റിക്കൽ ഇഷ്യൂസ്. കണ്ടംപററി മീൻസ് ആനുകാലികം, ആനുകാലികമായ സമൂഹത്തിലെ അഥവാ രാഷ്ട്രീയത്തിലും രാഷ്ട്രീയത്തിലും സമൂഹത്തിൽ സാമൂഹിക കാര്യങ്ങളിലൊക്കെ നമ്മൾ കാണുന്ന ഈ കുഴപ്പങ്ങളെ പറ്റിയൊക്കെ ഉള്ള പറയുന്നത്, കുഴപ്പങ്ങൾ എന്നൊക്കെ പറയുന്നത്, അല്ലെങ്കിൽ അതിൽ കാണുന്ന ഒരു നമ്മൾ ചിത്രം വിചിത്രം എന്നൊക്കെ കണ്ടിട്ടില്ലേ? നമ്മൾ ടി വി കാണുന്നില്ലേ ചിത്രം വിചിത്രം, വക്രദൃഷ്ടി, ഇതൊക്കെ എന്താ അവർ ചെയ്യുന്നത്? സത്യം പരിഹാസമാണ്, ഒരു തരത്തിൽ പരിഹസിക്കുകയാണ്. അതുപോലെ തന്നെ സ്കൂൾ, കോളേജ് ആൻഡ് യൂണിവേഴ്സിറ്റി ടീച്ചർ സ്റ്റൈൽ ലൈക്ക് ദാറ്റ് ഓഫ് കുഞ്ഞൻ നമ്പ്യാർ. കുഞ്ഞൻ നമ്പ്യാർ നമുക്ക് ഞാൻ ഒന്നും പറയാതെ തന്നെ അറിയാതെ ആ സ്റ്റൈലാണ് അദ്ദേഹത്തിന്. പക്ഷെ കുഞ്ഞൻ നമ്പ്യാരുടെ കുറച്ചുകൂടി ഒരു ഒരു തമാശ കലർന്ന ഒരു ഇതാണ്. ഇത് തമാശല്ല, ഇത് അല്പം സീരിയസ് ആണ്. ഇത് ഈ ലെസൺ പഠിക്കുമ്പോൾ തന്നെ അറിയാം സീരിയസ് ആയിട്ടാണ്. അത് 1977 പോയട്രി കളക്ഷൻ രാജബാധ വൺ ദ സാഹിത്യ അക്കാദമി അവാർഡ്. അദ്ദേഹത്തിൻ്റെ പോയട്രി കളക്ഷൻ രാജബാധ, പിന്നെ കുറേ കാര്യങ്ങൾ ഞാൻ പറയുന്നത്, രാജാവിന് വിശ്രമമില്ല, ഒറ്റയാൾ പട്ടാളം, ആവനാഴി, ദെൻ ആളില്ല കസരകൾ, ദാഹജലം. ഇതാണ് കഥ. നമ്മളെ ടൈറ്റിൽ കേൾക്കുമ്പോൾ തന്നെ ആളില്ല കസരകൾ, അത് കളിയാക്കാൻ അറിയാം, ശരിയല്ലേ? അതുപോലെ രാജാവിന് വിശ്രമമില്ല, ഇതൊക്കെ ആ ടൈറ്റിലും തന്നെ നമുക്കറിയാം. റൈസ് എന്ന് പറഞ്ഞ ടൈറ്റിലും നമുക്കൊന്നും മനസ്സിലാക്കാൻ പറ്റിയില്ല. അതാണ് റൈസ് എന്നല്ല, നെല്ല്. ഇത് ട്രാൻസ്ലേറ്റ് ചെയ്തിരിക്കുന്നത് ഒരു മഹാനായ ഒരു അധ്യാപകനാണ്, പ്രൊഫസർ കെ അയ്യപ്പ പണിക്കർ. അദ്ദേഹമാണ്, അദ്ദേഹം ഇതുപോലെ തന്നെ കോളേജ് പല കോളേജുകളിലും യൂണിവേഴ്സിറ്റിയിലും പഠിപ്പിച്ചു. അദ്ദേഹത്തിൻ്റെ അദ്ദേഹം വൺ ഓഫ് ദ അല്ലേ, ഒരാളെന്ന് വേണേൽ പറയാം, പലരിലൊരാൾ ആധുനികത മലയാള സാഹിത്യത്തിൽ കൊണ്ടുവന്ന ഒരു മഹാനായ വ്യക്തിയാണ്. ആധുനിക മോഡേണിസം നമ്മൾ പറയാം, മോഡേൺ തിയേസ് എലിയറ്റ്, ഇംഗ്ലീഷ് തിയേസ് എലിയറ്റ് എന്നൊക്കെ കേട്ടിട്ടില്ലേ, അല്ലെങ്കിൽ ജി എം ഹോപ്കിൻസ് എന്നൊക്കെ. അപ്പം അതുപോലെ, അപ്പം അതുപോലെ കവിത എഴുതു, അതുപോലെ തന്നെ നിരൂപണ സാഹിത്യത്തിലൊക്കെ വളരെ ഫേമസ് ആയിട്ടുള്ള, വളരെ പ്രസിദ്ധി ആർജിച്ച ഒരു മഹാനാണ് ഡോക്ടർ കെ അയ്യപ്പ പണി. ഇനി ഈ കവിതയിലോട്ട് വരുമ്പോൾ രസം എന്നാന്ന് ചോദിച്ചാൽ, ഇതിനകത്ത് മെയിൻ പോയിന്റ്സ് വളരെ സിമ്പിളാണ്. സംഗതി ഇത്രേ ഉള്ളൂ, 4 വർഷക്കാലം ഇതിൻ്റെ നരേറ്റർ ഫസ്റ്റ് പേഴ്സൺ നരേറ്ററാണ്. അതായത് പറയുന്ന ആളും എഴുതിയാളും ഒന്നാണ് ഫസ്റ്റ് പേഴ്സൺ. ആ ഫസ്റ്റ് പേഴ്സൺ നരേറ്റർ 4 വർഷക്കാലം നാട്ടിൽ നിന്ന് പോയി നോർത്ത് ഇന്ത്യയിൽ എവിടെയോ റിസർച്ച് നടത്തി. ആ റിസർച്ച് ചെയ്തു തന്നെ തവിടിൽ നിന്നും, തവിട് അതായത് ഹസ്ക് എന്ന് പറയുന്നത്, തവിട് നമ്മൾ പറയും, തവിടും ഉമ്മിയൊക്കെ ചേർന്ന സാധനത്തിനാണ് ഹസ്ക് എന്ന് പറയുന്നത്. അപ്പം തവിടും ഉമ്മിയൊക്കെ ഉപയോഗിച്ച് ടോയ്സ് ഉണ്ടാക്കുക ഉച്ച പിള്ളേർക്ക്, അതിനെപ്പറ്റിയാണ് റിസർച്ച് നടത്തിയത്. വൻ വിജയമായിരുന്നു അദ്ദേഹത്തിന്. അദ്ദേഹത്തിൻ്റെ അധ്യാപകർ അദ്ദേഹത്തിന് ഒത്തിരി പുകഴ്ത്തി പറഞ്ഞു. ഇതെല്ലാം കഴിഞ്ഞ് 4 കൊല്ലം കഴിയുമ്പോൾ തിരിച്ചു വരുവാണ്. തിരിച്ചു വരുന്ന
തിരിച്ചു വരാവുന്ന ആ സമയത്ത് നാട്ടിലേക്ക് തിരിച്ചു വരുന്ന ആ സമയത്ത് റിട്ടേൺ ഓഫ് ദി നേറ്റീവ് നമ്മൾ പറയുന്നത് തിരിച്ചു വരവ് നാട്ടിലേക്കുള്ള തിരിച്ചു വരവ്. ഇപ്പം അദ്ദേഹം ഇങ്ങനെ ട്രെയിനിൽ പോരുന്ന സമയത്ത് അദ്ദേഹം ഓർക്കുകയാണ്, ഓ എൻ്റെ അത് നോസ്റ്റാൾജിയ, അത് ഒരു വട്ടം കൂടി തിരുമുറ്റത്തിരിക്കാനുള്ള ആഗ്രഹം, അതാണല്ലോ നോസ്റ്റാൾജിയ എന്ന് പറഞ്ഞാൽ. പഴയ കാര്യങ്ങളൊക്കെ നമ്മളിങ്ങനെ ഓർത്ത് സന്തോഷിക്കുകയും ആ പഴയ കാര്യങ്ങൾ തിരിച്ചു വരണമെന്ന് നമ്മൾ ആഗ്രഹിക്കുകയും ചെയ്യുന്നതാണ് നോസ്റ്റാൾജിയ എന്ന് പറഞ്ഞത്. ഇപ്പം ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മുടെ കൊച്ചുനാളിലെ നമ്മളെ എൻ്റെയൊക്കെ ചെറുപ്പകാലത്ത് ഈ സമയമൊക്കെ ആകുമ്പോഴത്തേക്കും സ്കൂളൊക്കെ കഴിഞ്ഞ് പരീക്ഷയെല്ലാം കഴിഞ്ഞ് കുട്ടികൾ ഒരു പ്രദേശത്തെ കുട്ടികളെല്ലാം ഒരു മാവിൻ്റെ ചുവട്ടിൽ കൂടും, അവിടെ നിറച്ച് മാങ്ങ കാണും, പിന്നെ പഴുത്ത് വീഴും, പഴുത്ത് വീഴുന്നുണ്ടെങ്കിൽ ഇറങ്ങി വീഴ്ത്തും. ഇപ്പം ഇന്നിപ്പോൾ ഇങ്ങനെ ഒരു സിറ്റുവേഷൻ ഇല്ല, ഞാനിങ്ങനെ പലപ്പോഴും ഓർത്തിരുന്നത് എന്നെപ്പോലുള്ളവർ പല ഇങ്ങനെ നോസ്റ്റാൾജിയ, അതായത് പഴയ കാലം തിരിച്ചു വരാൻ വേണ്ടിയുള്ള ഒരു ആഗ്രഹം ഇതാണ്. ഇവിടെ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ ട്രെയിനിലുള്ള യാത്ര മധ്യേ അദ്ദേഹം ചിന്തിക്കുകയാണ്, ഓ ഞാനിപ്പോൾ വീട്ടിൽ ചെല്ലും, വീട്ടിൽ ചെല്ലുമ്പോഴത്തേനും അവിടെ പാഡി ഫീൽഡ് നിറച്ച ആളായിരിക്കും, അവിടെ എല്ലാം കൃഷി നടക്കുമായിരിക്കും, ചെറിയ തൈ നമ്മൾ പറയുന്ന ഞാറ് നടുന്ന സ്ഥലം സമയമായിരിക്കും, വിതയ്ക്കുന്ന സമയമായിരിക്കും, ഒത്തിരി കാളയും കാളക്കൂട്ടുകാരും ഒരു ഒച്ചപ്പാടെല്ലാം കാണും. എൻ്റെ അച്ഛൻ തന്നെ ഒരു ചെറിയ തോർത്ത് മുണ്ടൊക്കെ കൊടുത്ത് ഒരു ഹാഫ് മുണ്ട് ഷോർട്ട് മുണ്ട് എന്നൊക്കെ നമ്മൾ പറയുന്നത് ഹാഫ് മുണ്ട്, അപ്പോൾ അത് അവൾക്ക് കൊടുത്ത് തോർത്തെന്ന് പറയില്ല, അതൊക്കെ കൊടുത്ത് ഇവരുടെ കൂടെ വർക്ക് ചെയ്യുന്നുണ്ടായിരിക്കും. അവിടെ മഞ്ഞ മണ്ണ ഉണ്ട്, അതൊക്കെ അദ്ദേഹത്തിൻ്റെ ദേഹത്ത് കാണും. അപ്പോൾ അദ്ദേഹം എന്നെ നോക്കി നീ എപ്പോഴാണോ ഒന്ന് പോകുന്നതെന്ന് ചോദിക്കും. എൻ്റെ അനിയൻ ഓടി വരും, എൻ്റെ അനിയൻ ഒച്ചത്തി വിളിച്ച് പറയും അമ്മ ചേട്ടൻ വരുന്നുണ്ട്. അപ്പോൾ അദ്ദേഹത്തിനുള്ള ആഗ്രഹം ഉണ്ടാകും. പശു കാളകളല്ല ഇദ്ദേഹത്തെ നോക്കി നിൽക്കും, കാരണം സൂട്ട് കേസും പാൻറ്റും ഷർട്ടും ഒക്കെ ആയിട്ട് അതിൽ നിന്നൊന്നും ആരും വരാറില്ല. അപ്പോൾ കാളയെ കാണുമ്പോൾ ഇങ്ങനെ എഴുന്ന കൊസേന്ന് തലയൊക്കെ പൊക്കി നോക്കും. ഇങ്ങനെയുള്ള ചിന്തകൾ ഇങ്ങനെ മനസ്സിൽ കൂട്ടിക്കൊണ്ട് വരുന്നു. അതിക്കര റൈസ് ഒരു പ്രത്യേകതരം റൈസ്, നമ്മൾ കാറ്റാടി ചെമ്പാവ് എന്നൊക്കെ പറയുന്നത് അല്ലെ, കൾച്ചർ എന്നൊക്കെ പറയുന്നത് അയ്യാറട്ട് എന്നൊക്കെ പറയുന്നത് ഒരു വെറൈറ്റി ഓഫ് റൈസാണ്, അത് നെല്ലാണ്. അപ്പോൾ അതിൻ്റെ ഒരു അമ്മ അത് നല്ലപോലെ എന്നാ പണ്ടത്തെ ഞാൻ ഈ പറഞ്ഞ സാധനങ്ങളൊക്കെ വീട്ടിൽ കഞ്ഞി വെക്കുമ്പം അല്ലെങ്കിൽ ചോറ് കഞ്ഞി വെക്കുമ്പം കുറേ ദൂരത്തു നിന്ന് മണം വരും, നല്ല മണം, സ്വീറ്റ് സ്മെല്ലാണ്. കഞ്ഞി തിളയ്ക്കുമ്പോൾ ഉണ്ടാകുന്ന ആ മണം അതൊരു പ്രത്യേകതര മണമാണ്. പക്ഷെ ഇന്നത്തെ എനിക്കറിയത്തില്ല എങ്ങനെയുണ്ട്. പക്ഷേ അപ്പം ആ കവി ഈ പറയുന്ന ആളെ കവി തന്നെ ഓർക്കുവാണ്, അങ്ങനെ വരുമ്പോൾ അത്തിക്കര റൈസ് എന്നാണ് അവിടുത്തെ മുളക്കുളം, മുളക്കുളത്താണ് ഇദ്ദേഹം ജനിക്കുന്നത്. അപ്പം മുളക്കുളം ഭാഗത്തൊക്കെ അത്തിക്കര റൈസ് ആയിരിക്കും അവർ നട്ടു പിടിപ്പിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അത് അങ്ങനെയായിരിക്കും. അപ്പം നല്ലൊരു ഭക്ഷണം കഴിക്കാൻ ചപ്പാത്തി തിന്ന് ബോറടിച്ചു. നോർത്ത് ഇന്ത്യയിൽ മുഴുവൻ ചപ്പാത്തിയും സബ്ജിയാണല്ലോ. സബ്ജി എന്ന് പറഞ്ഞാൽ എന്താണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്, പച്ചക്കറി. അപ്പോൾ അത് മടുത്ത് ചോറൊക്കെ ഉണ്ടാകും, പുളിശ്ശേരിയൊക്കെ ഒഴിച്ച് മീൻകറിയൊക്കെ ഊറ്റി ചെറിയ ചോറൊക്കെ ഉണ്ടാകുന്ന വിചാരിച്ചു കഴിഞ്ഞ് വരൂ. അതാണ് പാർട്ട് വൺ. പാർട്ട് ടു എന്ന് പറയുന്നത് വരുമ്പോൾ ഉണ്ടാകുന്ന ആ സത്യാവസ്ഥ. അവിടെ നെല്ലും ഇല്ല, ആളും ഇല്ല, കാളയില്ല, അനിയനും ഇല്ല, ആരും ഒന്നുമില്ല, എല്ലാവരുമാരും ഡെഡായിട്ട് ഇങ്ങനെ ആ കട കാണുന്ന കുറച്ച് റബ്ബറിൻ്റെ റബ്ബർ തൈകൾ ഇങ്ങനെ വളർന്ന് നിൽക്കുന്നു. കുറേ അടയ്ക്ക പാക്കാൻ അടയ്ക്ക തൈകൾ ഇങ്ങനെ കമുക് എന്ന് പറയല്ലേ, കമുക്. ഇപ്പോൾ കമുക് തൈകൾ ഇങ്ങനെ വളർന്ന് നിൽക്കുന്നു. ഒരു ഡീൽ വുഡ്, ഒരുതരം പ്രത്യേകതരം വുഡാണ്, വുഡിന് വേണ്ടി വളർത്തുന്ന ഒരു മരമാണ്. അങ്ങനത്തെ അത് എന്നുവെച്ചാൽ പൈസ ഉണ്ടാക്കാനുള്ള സംഗതി മാത്രമേ അവിടെ ഉള്ളൂ, ഭക്ഷണം കഴിക്കാനുള്ള സാധനമൊന്നും അവിടെ ഇല്ല. ഇത്രയും നാളും ഭക്ഷണം കഴിക്കാനുള്ള സാധനമായിരുന്നു മനുഷ്യൻ കഷ്ടപ്പെട്ടതെങ്കിൽ, വേണ്ടിയാണ് മനുഷ്യൻ കഷ്ടപ്പെട്ടതെങ്കിൽ ഇപ്പോൾ അതിൽ പൈസയ്ക്ക്. അതായത് വാട്ട് ദ പോയറ്റ് ഈസ് ട്രൈങ് ടു ടെൽ അസ് ഈസ് ദിസ്, ഹൗ ദ ഹ്യൂമൻസ് ഹാവ് ചേഞ്ച് ദർ ഹാബിറ്റ്, ദർ കൾച്ചർ ആൻഡ് ദർ ആറ്റിറ്റ്യൂഡ്. ഓൾ വാട്ട് ദേ വാണ്ട് ഈസ് മണി ആൻഡ് നത്തിങ് മോർ ദാൻ ദാറ്റ്. അതിന് പിന്നീട് ഞാൻ പറയാൻ ഉദാഹരണം പറയണമെങ്കിൽ പാർട്ട് ടുവിന് അതൊക്കെയാണ് പറയുന്നതെങ്കിലും പാർട്ട് ഇതിന് വേണ്ട ഒരു പാർട്ട് ത്രീയും കൂടെ ഉണ്ടാക്കാം. ശരിക്കും കവിതയിൽ പാർട്ട് വൺ പാർട്ട് ടു ഉള്ളു, പാർട്ട് ത്രീ എന്ന് പറഞ്ഞു. പാർട്ട് ത്രീ ആയിട്ട് നമുക്ക് പറയാൻ പറ്റുന്ന ഇതാണ്, അതായത് ഇദ്ദേഹം വന്നു കഴിയുമ്പോൾ ഇദ്ദേഹത്തിൻ്റെ അച്ഛൻ ഇദ്ദേഹത്തോട് പറയുന്ന കാര്യങ്ങൾ, നിങ്ങൾ അതെല്ലാം നിർത്തി ഇനി നെല്ല് നെല്ല് ഇതാണ് ഇത് കണ്ടോ, ഇതാണ് ദിസ് ഇതാണ് യഥാർത്ഥ സത്യം. ഓൺലി ഫൂൾസ് ടേൺ ടു റൈസ് ഫാമിംഗ് ഫോർ ഗെയിൻ, ലാഭത്തിന് വേണ്ടി മണ്ടന്മാർ വിഡ്ഢികൾ മാത്രമേ ഇനിയും നെല്ല് കൃഷി ചെയ്യുള്ളൂ. എന്തൊരു കഷ്ടമാണ്, അതാണ് അതിൻ്റെ സത്യം, പരിഹാസമാണ്.
ആ പരിഹാസം അമ്പ് പോലെ ഈ കർഷകന്റെ അല്ലെങ്കിൽ നമ്മുടെയൊക്കെ മനസ്സിലേക്ക് വരികയാണ്. ദിസ് ഇസ് ബെറ്റർ മണി, വാട്ട് ഗുഡ് ടൈംസ്. വാട്ട് ഈസ് ബെറ്റർ മണി? റബ്ബർ കൾട്ടിവേറ്റ് ചെയ്യുന്നത് അല്ലെങ്കിൽ കമുകത്തൈകൾ വെക്കിച്ച് അതിൽ നിന്ന് കാശുണ്ടാക്കുന്നത് അല്ലെങ്കിൽ ഡീൽ വുഡ് പെട്ടിക്കൊടുത്ത് അതിൽ നിന്ന് കാശുണ്ടാക്കുന്നത്, ഇതാണ് കാശ് മാത്രം, കാശേ കാശ്. അതാണ് കവി നമ്മളെ മനസ്സിലേക്ക് നടത്തിവിടുന്ന ഐഡിയ. The government gives rice to those who don't have paddy fields. നമുക്ക് പാഡി ഫീൽഡ് ഉണ്ടെന്നുള്ള ഇപ്പോൾ കുറ്റമാണ്, അതാണ് കവി പറയുന്നത്. കാരണം പാഡി, ഇഫ് യു ഹാവ് പാഡി ഫീൽഡ് യു വോണ്ട് ഗെറ്റ് റൈസ്, യു വോണ്ട് ഗെറ്റ് റേഷൻ. വാട്ട് എ ടെറിബിൾ സിറ്റുവേഷൻ. അതാണ് മൂന്നാം ഭാഗമാണ് ഞാൻ പറഞ്ഞത്. ഇപ്പൊ കവിതയിൽ രണ്ട് ഭാഗങ്ങളേ ഉള്ളൂ തിരിച്ചിട്ടുള്ളൂ, പക്ഷെ ഇതിനെ വേണമെങ്കിൽ മൂന്നാം ഭാഗമായിട്ട് നമ്മൾ ഗാനം പാടത്തിൽ കേൾക്കണം. അച്ഛൻ പറയുന്നതും അതാണ് കൺവീനിയന്റ് ഫാമിംഗ്. ഹേ, ആരെങ്കിലും ഇതിന്റെ എല്ലാം പ്രയോഗമോ? ചേർന്നകത്ത് പോകണം, കാളെ കൊണ്ടുവരണം, ഇതിനെല്ലാം എന്തൊരു വാഴ, വെള്ളവും ഇല്ല, ചിലപ്പം വെള്ളം കിട്ടും, ചിലപ്പം വെള്ളം. പക്ഷെ പണ്ടൊക്കെ കനാൽ ഉണ്ടായിരുന്നു, ഇപ്പൊ എന്തുപറ്റി കനാലുണ്ട്? ആർക്കറിയാം. അപ്പൊ മൊത്തത്തിൽ ആ ഒരു അവസ്ഥയെ പരിഹസിച്ചുകൊണ്ട് എഴുതിയിരിക്കുന്ന ഒരു കവിതയാണ്. അതായത് നമുക്ക് ഭക്ഷണം കഴിക്കാൻ മറ്റുള്ളവരെ ആശ്രയിക്കണം. ലാസ്റ്റ് ഭാഗത്തുള്ള ദി ഷിപ്പ് ഓഫ് ദ സ്കൈ എന്ന് വെച്ചാൽ വിമാനം, വിമാനത്തെ കയറി മന്ത്രി അങ്ങോട്ട് പോവുകയാണ് നോർത്ത് ഇന്ത്യയിലേക്ക്. എന്തിനാ? നമുക്ക് ഗോതമ്പ് കിട്ടാം, തൊട്ട് വാതകൾ, വീടിൻ്റെ താഴെ സുന്ദരമായ പാഡി ഫീൽഡ്സ്, സുന്ദരമായ നെൽപ്പാടങ്ങൾ കണ്ടിട്ടുണ്ടോ? നെൽപ്പാടങ്ങൾ ഇങ്ങനെ വിളങ്ങി നിൽക്കുന്നതൊക്കെ കണ്ടിട്ടുണ്ടോ? അല്ലെങ്കിൽ അതിൻ്റെ ആ കുഞ്ഞ്, അത് ഞാറ് നട്ടൊരു രണ്ടാഴ്ച കഴിയുമ്പം ഞാറെല്ലാം ഇങ്ങനെ പുതിയ കൂമ്പിട്ട് നിൽക്കുമ്പം മന്ദമാരുതൻ കടന്നു പോകുമ്പോൾ ഇതിലൂടെ ഒരു രസമായ ഒരു ഓളം തന്നെ പോലത്തെ ഒരു ഫീലിംഗ്. ഓ, എല്ലാം ബ്യൂട്ടിഫുൾ. എൻ്റെ ചെറുപ്പമല്ലാന്ന് പറയുന്നത്. അപ്പോൾ അതൊക്കെ കാണ്ട് അതൊന്നും ഇപ്പം ഇല്ല. ഇപ്പം ചിലരൊക്കെ പറയുന്നു, എനിക്കറിയത്തില്ല. ഇപ്പോഴത്തെ കുട്ടികളോട് ചോദിച്ചാൽ അവർ പറയും നെല്ലുമരം ഞങ്ങൾ കണ്ടിട്ടില്ല, നെല്ലൊരു മരമായിട്ടാണ് ഇപ്പോഴത്തെ കുട്ടികൾ പോലും സങ്കല്പിക്കുന്നത് പറയുന്നു. അതെനിക്കറിയുള്ളൂ, അതൊരു സത്യതായിരിക്കും. ഇതാണ് അദ്ദേഹത്തിന്, അദ്ദേഹം തിരിച്ചു വരുമ്പം ഉള്ള അദ്ദേഹത്തിൻ്റെ ആഗ്രഹങ്ങൾ, ഇവിടെ നാട്ടിൽ വന്നപ്പോൾ ഉണ്ടായ ചേഞ്ചസ്, അതിൻ്റെ കാരണമായിട്ട് അദ്ദേഹത്തിൻ്റെ അച്ഛൻ തന്നെ അദ്ദേഹത്തിനോട് പറയുന്ന കാര്യങ്ങൾ, ആൻഡ് അവസാനമാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. നമുക്ക് കവി മനസ്സിലാക്കുകയാണ്, ഓ, ഞാൻ എൻ്റെ റിസർച്ച് എല്ലാം വെറുതെയാണ് അടുത്തത്. കാരണം തവിടില്ല, നെല്ലില്ല, നെല്ലില്ലെങ്കിൽ തവിടില്ല, തവിടില്ലെങ്കിൽ ടോയ്സ് ഉണ്ടാക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് എൻ്റെ റിസർച്ച് വെറുതെ ആയിപ്പോയി. അങ്ങനെയാണ് ഈ കവിത അവസാനം മനസ്സിലാവുന്നത്. നാളെ നമുക്ക് എത്ര പ്രധാനപ്പെട്ട പോയിന്റ്സ് ഞാൻ എഴുതിയിട്ടുണ്ട്. ദ നറേറ്റർ ഇൻ നോർത്ത് ഇന്ത്യ ജസ്റ്റ് കംപ്ലീറ്റഡ് ഹിസ് റിസർച്ച് ഇൻ മേക്കിംഗ് ടോയ്സ് വിത്ത് ഹസ്ക്. Second point, dreams of eating a meal of Padigira rice as his, on his return home. Third is, nostalgia grips him. The good old days of farming, paddy fields, ploughing, yellow mud, oxen and men, working supervised by his father, wearing a short mundu, his younger brother, shouting at the top of his voice, announcing his arrival, mother draining Mathikara rice after cooking, the pleasures of farming, a vibrant community life. Farm life എന്ന് പറയുമ്പോഴത്തേക്കും ഒരു കമ്മ്യൂണിറ്റി ലൈഫ്. കമ്മ്യൂണിറ്റി ലൈഫ് എന്ന് പറയുമ്പോഴത്തേക്കും അതിങ്ങനെ ത്രസിക്കുകയാണ്, ജീവൻ കൊണ്ട് ത്രസിക്കുന്ന ഒരു ടൈമാണ് കമ്മ്യൂണിറ്റി ലൈഫ് എന്ന് പറയുന്നത്. ആ ലൈഫ് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ബന്ധപ്പെട്ടോ അങ്ങനെ കഴിയുന്നത് വളരെ രസകരമായ ചില കൊയ്ത്തുകാലം വരും, വിതക്കാലം വരും, മട വീഴുമ്പോൾ മട കിട്ടുന്ന കാലം വരും, ചക്കരം ചവിട്ടുന്ന സമയം വരും, എന്തെല്ലാം രസങ്ങളാണ്, അതെല്ലാം എവിടെ പോയി ആവും. ഇതാണ് അദ്ദേഹം പറയുന്നത്, അദ്ദേഹം കരയുന്നത്. ഹീ ഈസ് ലമെന്റിങ്, വേറെ രീതിയിലാണ് മാത്രം. രണ്ടാമത്തെ പാർട്ട് ത്രീ എൻ്റെ നിർമ്മാണമാണ് കേട്ടോ. പാർട്ട് ടു ദ ഡ്രാസ്റ്റിക് ചേഞ്ച്, the tragic change over to cash crops, rubber, arecanut, deal wood trees. Then moonatha adiyan parayana, the change in attitude of the people, said wheat replaces rice. His research becomes futile means useless, because there is
There is no husk, no rice, no husk, no choice, and research is waste. ഇതാണ് ഇതിൻ്റെ സാരം. നമുക്ക് ഡീറ്റെയിൽസ് കാണാം. വളരെ രസകരമായിട്ടാണ് ട്രാൻസ്ലേറ്റ് ചെയ്തിരിക്കുന്നത്, അതിൽ രസകരമായിട്ട് എഴുതിയിരിക്കുന്നത്. അപ്പം രണ്ട് മഹാന്മാക്കളാണ് നമ്മുടെ മുമ്പിൽ നിൽക്കുന്നത്. ഒന്ന് രണ്ടുപേരും ടീച്ചേഴ്സാണ്, അതാണ് ഏറ്റവും വലിയ രസം. രണ്ടുപേരും വളരെ പ്രസിദ്ധരും പ്രഗത്ഭരുമായ ടീച്ചേഴ്സ്. ഒരാൾ മലയാളത്തിൽ, ഒരാൾ ഇംഗ്ലീഷിലാണ്. പ്രൊഫസർ കെ, ഡോക്ടർ കെ അയ്യപ്പ പണിക്ക് ഇംഗ്ലീഷ് പ്രൊഫസറാണ്. അത് ചെമ്മനം ചാക്കോ സാർ ഒരു മലയാളം പ്രൊഫസർ. പക്ഷെ വളരെ നന്നായിട്ട് എഴുതിയിരിക്കുന്ന അദ്ദേഹത്തിൻ്റെ മറ്റ് കൃതികളും നിങ്ങൾ വായിക്കാൻ ശ്രമിക്കുക. വളരെ നല്ല പാഠമാണ് നമുക്ക് പഠിക്കാനുള്ളത്. നമുക്ക് തന്നെ ചിന്തിക്കാനും ഒരു അവസരം കിട്ടിയിട്ടുണ്ട്. ഓ ദൈവം, ഇത് എന്ത് സംഭവിച്ചു എന്ന് ചിന്തിക്കാനുള്ളൊരു അവസരം കൂടെ നമുക്ക് ഈ ലെസൺ തരുന്നുണ്ട്. ഡീറ്റെയിൽഡായിട്ട് നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. അതുവരെ ബൈ, ഹാവ് എ നൈസ് ടൈം, എൻജോയ് യുവർ ലൈഫ്.